വിമാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ ആക്രമശ്രമം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായ ആ സംഭവം. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളായ ഫർസീൻ മജീദിന് അധ്യാപക ജോലി ചെയ്യാനുള്ള യോഗ്യതയില്ലെന്ന് ഡി ഡി ഇയുടെ അന്വേഷണ റിപ്പോർട്ട്. ഫർസീൻ അധ്യാപക യോഗ്യതയായ കേട്ടറ്റ് പാസ്സായിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതേസമയം കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരും. വിവരങ്ങളുമായി എം സന്തോഷാണ് കണ്ണൂരിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നത്. സന്തോഷം, വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു കണ്ടെത്തലാണിപ്പോൾ ഡി ഡി ഇയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഈ പ്രധാന പ്രതിയായ ഫർസാൻ മജീദിന് ഈ അധ്യാപക ജോലി ചെയ്യാനുള്ള യോഗ്യത ഇല്ല എന്ന വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതായത് യോഗ്യത ഇല്ലാത്ത ഒരാളെയായിരുന്നു ആ സ്കൂളിൽ അധ്യാപകനായി നിയമിച്ചത് എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയാൾ പിന്നീട് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയാവുകയും ചെയ്തിരിക്കുകയാണ്. എന്താണ് ഡി ഡി യുടെ കണ്ടെത്തലിൽ പറയുന്നത്? മനു, ഈ കേസിലെ പ്രധാന പ്രതിയായ യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ ഫർസീൻ മജീദ് മുട്ടന്നൂർ എ യു പി സ്കൂളിലെ എയ്ഡഡ് യു സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഈ കേസിന് പിന്നാലെ ഫർസീൻ മജീദിനെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കണ്ണൂർ ഡി ഡി ഇ കെ ബിന്ദുവിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ഈ അന്വേഷണത്തിലാണ് ഫർസീൻ മജീദ് അധ്യാപക ജോലി ചെയ്യാനുള്ള യോഗ്യത നേടിയിട്ടില്ല എന്നുള്ള കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ അധ്യാപക ജോലിക്കുള്ള യോഗ്യതയായ കേട്ടറ്റ് പാസ്സാകാതെയാണ് അധ്യാപക ജോലിയിൽ പ്രവേശിച്ചത് എന്നാണ് ഇപ്പോൾ ഡി ഡി ഇ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡി പി ഐക്ക് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും ഫർസീൻ മജീദിൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല എന്നും ഈ അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വളരെ ഗുരുതരമായ യോഗ്യത നേടാതെ ജോലിയിൽ പ്രവേശിച്ചു എന്നുള്ള കുറ്റം തന്നെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഫർസീൻ മജീദിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോലും ഉതകുന്ന തരത്തിലുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു തെളിവാണ് അന്വേഷണത്തിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഡി പി ഐ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യുക. വിദ്യാഭ്യാസ വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തുകയും ചെയ്യും. ഇത്തരത്തിൽ യോഗ്യതയില്ലാതെയാണ് ഇതുവരെയും അധ്യാപക ജോലിയിൽ തുടർന്നത് എന്നുള്ള ഗുരുതരമായ കുറ്റം ഫർസീൻ മജീദിന് മേൽ ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ ഡി ഡി ഇ ഡി പി ഐക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഈ വിമാനത്തിലെ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരും. ആദ്യ കഴിഞ്ഞ ദിവസം ഓൺലൈനായി യോഗം ചേർന്നെങ്കിലും ഇന്ന് ഉദ്യോഗസ്ഥർ നേരിട്ട് പങ്കെടുക്കുന്ന ആദ്യ യോഗമാണ് ഇന്ന് ചേരുന്നത്. കൊച്ചി എറണാകുളത്തെ പോലീസ് ക്ലബിലാണ് ക്രൈംബ്രാഞ്ച് എസ് പി പ്രജീഷ് തോട്ടത്തിലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരുന്നത്. കഴിഞ്ഞ ദിവസം ഓൺലൈൻ യോഗം ചേർന്ന് ഈ അന്വേഷണ പരിധിയെ സംബന്ധിച്ച് ഏകദേശ ധാരണയായിരുന്നു. ഈ കേസിലെ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കണ്ണൂരിലെത്തിച്ച് തെളിവെടുക്കാനും ഈ വിമാനത്തിൽ ഉണ്ടായിരുന്ന മറ്റ് യാത്രക്കാരിൽ നിന്ന് മൊഴിയെടുക്കാനും ഉൾപ്പെടെയും തീരുമാനിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വളരെ വേഗത്തിൽ തന്നെ ഏറ്റവും സമഗ്രമായ രീതിയിൽ തന്നെ ഇതിൻ്റെ അന്വേഷണം പൂർത്തീകരിക്കണം എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ തീരുമാനങ്ങൾ ഇന്ന് ചേരുന്ന ഈ അന്വേഷണ സംഘത്തിൻ്റെ യോഗത്തിൽ വെച്ച് ഉണ്ടാകും. അതേസമയം തന്നെ ഈ വിമാനത്തിൽ ഇൻഡിഗോ എയർലൈൻസ് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ ഇവർ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് വ്യക്തമാകുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇൻഡിഗോ എയർലൈൻസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇൻഡിഗോ എയർലൈൻസിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മനു.